channel. Mixes World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഞ്ച് ഷേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ മഞ്ച് എടുത്തിട്ടാണ് ഷേക്ക് ചെയ്യുന്നത്. ഇതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ മഞ്ച്, കട്ടപ്പാല്, വിപ്പിംഗ് ക്രീം, പിന്നെ ലേശം ഷുഗർ. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ മഞ്ച് ഷേക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഈ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ഇനി ഈ മഞ്ച് നമുക്ക് മൂടിയിട്ട് ഇത് പൊടിച്ചിട്ട് നമ്മുടെ മിക്സിയിലേക്ക് ഇടാം. ഇതുപോലെ എല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ച് പൊട്ടിച്ചിട്ട് അരുവായിലേക്ക് ഇടുന്നത് മിക്സിയിലേക്ക് ഇടണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഷുഗർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്രീം ഓപ്ഷനിലാണ്. ഇതില്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് വെക്കാതിൽ പ്രശ്നമൊന്നുമില്ല. ഇനി കട്ടപ്പാലിട്ട് കൊടുക്കാം. കട്ടപ്പാലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ഡെക്കറേറ്റ് ചെയ്ത ഗ്ലാസ്സിലേക്ക് നമ്മളെ മഞ്ച് ബോൾസും കൂടി ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. Crunchy shake. This munch shake കുടിച്ചോ.